ഹലോ ഗൈസ്, അപ്പം ഞാൻ ഇതൊക്കെ പെറുക്കി സഞ്ചിയിലാക്കി എങ്ങോട്ട് പോകുന്നു എന്നായിരിക്കും അല്ലേ. അപ്പം ഞാൻ ഇതൊക്കെ പെറുക്കി സഞ്ചിയിലാക്കി ഗൈസ്. ഞാൻ എന്തിനോ വേണ്ടി തിളക്കുന്ന ഞാനായിരുന്നു. ഒരു മഴ കാരണം ആ തിളപ്പെല്ലാം പോയി. നോക്കൂ ഗൈസ്, നമ്മൾ ആ കാണുന്ന ആ പാർക്കില്ലേ, അപ്പം നമ്മുടെ റൂമിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ കാണുന്ന ഒരു പാർക്കാണിത്. അവിടെ പോയി നല്ല കാർപ്പറ്റൊക്കെ വിരിച്ചതൊക്കെ കഴിച്ചിങ്ങനെ ഇരിക്കാമെന്നായിരുന്നു വിചാരം. അപ്പം നമ്മുടെ മഴ കാരണം നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് സ്പോട്ട് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ എത്തിയതാണ് ഐക്കിയിൽ നല്ലൊരു ഷോപ്പാണ്, ബെസ്റ്റ് ഷോപ്പാണ്. നല്ല എല്ലാ നമ്മുടെ ഹോം ഡെക്കോർ എല്ലാം സെറ്റാക്കി വെക്കുന്ന ഒരു ഷോപ്പാണ്. ഇതിനുള്ള നമുക്ക് സെയിലിംഗ് കൂടെ എന്ത് വേണമെങ്കിലും വാങ്ങിക്കാം. അപ്പോൾ നമ്മുടെ ഓഫീസ് റൂം, കിച്ചൺ, ഡൈനിങ് ഹാൾ, ബാത്റൂം, ബാൽക്കണി എല്ലാം ഇവരിങ്ങനെ സെറ്റാക്കി തരും. നമുക്കിതിങ്ങനെ ഈ ഒരു ഫുള്ളായിട്ട് വാങ്ങിയിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ അവർ ഇൻറ്റീരിയർ വർക്ക് ചെയ്ത് സെറ്റാക്കി തരും. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഞങ്ങൾ ഐക്കിയത്തെ ഷവർമ കഴിച്ചു ഗൈസ്. ഒരു ക്യൂട്ടായിട്ടുള്ള ഷവർമ ആയിരുന്നു, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളിതാ ഇവിടെ നിന്ന് ഇങ്ങനെ പോവുകയാണ്. ടൈം ഏകദേശം പുലർച്ചെയായി. നോമ്പായതുകൊണ്ട് ഇവിടെ കടകളൊക്കെ അടക്കാൻ കുറച്ച് ലേറ്റ് ആവും. അപ്പം നമ്മൾ വീട്ടിൽ വന്നിട്ട് നല്ല ചിക്കനൊക്കെ മസാല പുരട്ടി, ആ മസാല ആകുമ്പോഴത്തേക്കും നമ്മളൊരു ഇവിടെ അടുത്തുള്ള മെക്ഡൊണാൾഡ്സ് തന്നെ നമ്മൾ സോഫ്റ്റ് സെർവ് വാങ്ങി ഇതാ കഴിക്കുകയാണ്. പിന്നെ കോഫി കുടിച്ചു. അത്രയുള്ളൂ. ബൈ ബൈ.